കടുത്ത കറകളകറ്റാൻ നിങ്ങളുടെ ഡിഷ് വാഷിന് സാധിക്കുന്നില്ലേ? അവതരിപ്പിക്കുന്നു ചെറുനാരങ്ങയുടെ ഗുണങ്ങളടങ്ങിയ ക്യാംലിൻ ഡിഷ് വാഷ്. കടുത്ത കറകളില്ലാതാക്കാൻ വെറും 3 തുള്ളി മാത്രം. കാട്ടാനശല്യം യൂത്ത് കോൺഗ്രസ് നിലമ്പൂരിൽ വനം കാര്യാലയത്തിന് മുന്നിൽ ധർണാ സമരം സംഘടിപ്പിച്ചു. ടൗണിൽ ഉൾപ്പെടെ കാട്ടാനകൾ ജനവാസ കേന്ദ്രങ്ങളിൽ ഭീഷണിയായ സാഹചര്യത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. KPCC കലാസാഹിതി ചെയർമാൻ ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. നിരന്തരമായി കാട്ടാനകൾ നാട്ടിലിറങ്ങുകയാണ്. നാട്ടിലിറങ്ങുന്നു എന്ന് മാത്രമല്ല, മനുഷ്യന്റെ സ്വൈര്യവിഹാരം പോലും താറുമാറാക്കിക്കൊണ്ട് കാട്ടാന വിളയാടുമ്പോൾ ചില പ്രഖ്യാപനങ്ങൾ മാത്രമാണ് നടക്കുന്നത്. ഒരു പരിഹാരം ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. കാട്ടാനകൾ നാട്ടിലിറങ്ങുമ്പോൾ അതിനെ പരിഹരിച്ച് അതിനെ കാട്ടിലേക്ക് പറഞ്ഞയക്കാനുള്ള സംവിധാനങ്ങളുണ്ട്. അതല്ലെങ്കിൽ കാട്ടാനകൾ നാട്ടിൽ ഇറങ്ങാതിരിക്കാൻ ട്രെഞ്ചുകളുണ്ട്, അതിനുള്ള വേലികൾ ഉണ്ടാക്കാം. ഇങ്ങനെ ജനങ്ങളെ പരിരക്ഷിക്കാൻ, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ, കർഷകന്റെ കൃഷി നശിക്കാതെ അതിന് പരിഹാരം കാണേണ്ട ഉത്തരവാദിത്തമുള്ള കാട്ടാന ആക്രമണവും കൃഷി നശിപ്പിക്കുന്നതും പതിവായ സാഹചര്യത്തിൽ ഇതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മുനിസിപ്പൽ യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി DFO ഓഫീസ് ധർണ നടത്തിയത്. നിലമ്പൂർ MLA ഇക്കാര്യത്തിൽ കടുത്ത അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും ടൗണിൽ ഉൾപ്പെടെ കാട്ടാനകൾ ഇറങ്ങുന്ന സാഹചര്യത്തിൽ വനം വകുപ്പ് അടിയന്തര നടപടി സ്വീകരിക്കണമെന്നും ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് മുനിസിപ്പൽ പ്രസിഡന്റ് മൂർക്കൻ മാനു അധ്യക്ഷത വഹിച്ചു. മുനിസിപ്പൽ കോൺഗ്രസ് പ്രസിഡന്റ് ഷെറി ജോർജ്, നഗരസഭാ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, ഷിബു പുത്തൻവീട്ടിൽ, ഷെഫീഖ് മണലൊടി, T ആസിഫ്, ബാബു കല്ലായി, MS ദിലീപ്, അനീഷ്, ഷംസീർ, മുഹസിൻ, ഷിബിൽ എന്നിവർ സംസാരിച്ചു. ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ. പുരുഷവസ്ത്ര സങ്കല്പങ്ങൾക്ക് പൂർണ്ണത നൽകുവാൻ എല്ലാ ലിനൻ ബ്രാൻഡഡ് തുണിത്തരങ്ങളും പ്യുവർ കോട്ടൺ മെറ്റീരിയൽസുകളും അനായാസം പർച്ചേസ് ചെയ്യുവാൻ ലെനോറ ലിനൻ കോട്ടൺ ക്ലോത്ത് ആൻഡ് സ്റ്റിച്ചിങ്, പാണ്ടിക്കാട് റോഡ്, വണ്ടൂർ.